ഡിന്നറിനോ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് തന്നെ ബോൺലെസ് ചിക്കന് ചെറുതായിട്ട് പീസാക്കി എടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നാൽ നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതേ പാനിലേക്ക് തന്നെ ഒരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട, ചെറുതായിട്ട് ഇതിൻ്റെ ഒരു കടിയൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സവാളയും ക്യാപ്സിക്കവും വഴറ്റിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ എത്രയാണോ നമുക്ക് ചീസ് ആവശ്യമുള്ളത് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മൊസറല്ല ചീസും ഇട്ട് കൊടുത്തിട്ട് ഫ്ലേവറിനായിട്ട് ഒറിഗാനോയും പിന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് ബട്ടർ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഈ ഒരു ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഈ ഒരു ചീസ് ഒന്ന് മെൽറ്റാവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മൈക്രോവേവിൽ 1 മിനിറ്റ് വെച്ചിട്ട് ഈ ഒരു ചീസ് ഒന്ന് മെൽറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളിയുടെയും ഒന്നും ഒരു പച്ച ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇതുപോലെ വഴറ്റിയിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ റെസിപ്പീസിൽ പേജ് ഫോളോ ചെയ്യാനും കൂടി മറക്കല്ലേ.